ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? നമുക്കിന്ന് മൃഗങ്ങളെന്ന നിയമവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ടീച്ചർ നിങ്ങളോട് ചോദ്യം ചോദിക്കാനാണേ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മൃഗങ്ങളുണ്ട് അല്ലേ? പലതരത്തിലുള്ള മൃഗങ്ങളുണ്ട്. ആരുടെ വീട്ടിലുണ്ട്? മോന്റെ വീട്ടിലോ പശു, ഇവിടെയോ ആട്, പിന്നെയോ മുയല്, പിന്നെ ആരാളെ? അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഓരോ മൃഗങ്ങളുണ്ട് അല്ലേ? അപ്പൊ കാട്ടിൽ കുറെ മൃഗങ്ങളുണ്ട്, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുണ്ട് അല്ലേ? അപ്പൊ ടീച്ചർ ഇന്ന് നിങ്ങളുടെ ഒന്നും വീട്ടിലില്ലാത്തൊരു മൃഗത്തിനെ കാണിച്ചു തരാൻ പോവാ. അപ്പൊ എല്ലാരും നോക്കിയിരിക്കണം കേട്ടോ. ആ മൃഗത്തിനെ ഇതാ ഇപ്പൊ വരും, ശ്രദ്ധിച്ചിരുന്നോണേ. നോക്കിക്കേ, കണ്ടിട്ടുണ്ടോ നിങ്ങള്? നോക്കിക്കേ, എന്താ ഇതിന്റെ പേര്? അപ്പൊ നമ്മൾ എന്നാ പറഞ്ഞ നമുക്ക് ആനയുടെ പാട്ട് പഠിക്കാം അല്ലേ? അപ്പൊ പാടിയാലോ? ഇത് പാടാതെ എല്ലാവരും കൊടുത്ത് പാടണം കേട്ടോ. റെഡി? കറുത്ത പൊണ്ണൻ മല പോലെ ആന വരുന്നേനയ്യ, വെളുത്ത കൊമ്പുകൾ രണ്ടുണ്ട്, കറുത്ത തുമ്പി കൈയുണ്ട്, മുറം കണക്കെ ചെടിയുണ്ട്, ചൂല് കണക്കൊരു വാലുണ്ട്, തൂണുകൾ പോലെ കാലുണ്ട്, പത്തായം പോലെ വയറുണ്ട്, കറുത്ത പൊണ്ണൻ മല പോലെ ആന വരുന്നേനയ്യ. ആനയെ കണ്ടല്ലോ അല്ലേ? ഇനി നോക്കി ആനയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്ക, എല്ലാരും പറയണേ. രണ്ട് കൊമ്പുകളുണ്ട് അല്ലേ? വെളുത്ത രണ്ട് കൊമ്പുകളുണ്ട്, വലിയ തുമ്പിക്കൈയുണ്ട്. ചെവി എങ്ങനെയാ? വലിയ മുളം പോലത്തെ ചെവി. വാലോ? വാല് നോക്കി, ചെറിയൊരു വാല് അല്ലേ? ചൂര് പോലുള്ള ഒരു വാല്. പക്ഷെ അവന്റെ കാല് നോക്കി എങ്ങനെയാണെന്ന്? 4 കാലുണ്ടല്ലേ? എങ്ങനെയാ കാലിന് എങ്ങനെയാ നോക്കിയേ? തൂണ് പോലത്തെ വലിയ 4 കാലുകളുണ്ട് അല്ലേ? ഇതല്ലേ ആനയുടെ പ്രത്യേകത. നീ ആനയുടെ കളർ എന്താണ്? കറുത്ത കളർ അല്ലേ? ആനയുടെ നിറം കറുപ്പ്. ഇനി നോക്കി ടീച്ചർ ഒരു കാര്യം പറയാം കേട്ടോ. നമ്മൾ ഒരുപാട് മൃഗങ്ങളെ കാണുന്നുണ്ട്, പക്ഷെ ആനയുടെ പ്രത്യേകത എന്താ? കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയണ്ടേ? ആന. എന്ത് പറയും? ആന. കരയിലെ ഏറ്റവും വലിയ ജീവി ആന. കറുത്ത പൊണ്ണൻ മല പോലെ ആന വരുന്നേനയ്യ, വെളുത്ത കൊമ്പുകൾ രണ്ടുണ്ട്, കറുത്ത തുമ്പി കൈയുണ്ട്, മുറം കണക്കെ ചെടിയുണ്ട്, ചൂല് കണക്കൊരു വാലുണ്ട്, തൂണുകൾ പോലെ കാലുണ്ട്, പത്തായം പോലൊരു വയറുണ്ട്, കറുത്ത പൊണ്ണൻ മല